പ്രിയ കൂട്ടുകാരെ, ശാസ്ത്ര സാമൂഹിക മേളകളിൽ സ്റ്റിൽ മോഡൽ, വർക്കിംഗ് മോഡൽ എന്നിങ്ങനെ വ്യത്യസ്ത മോഡലുകളും ചാർട്ടുകളും തയ്യാറാക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വ്യത്യസ്തങ്ങളായ മോഡലുകൾ തയ്യാറാക്കുമ്പോൾ പല കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല മോഡലുകൾ കണ്ടു കഴിയുമ്പോൾ ഉചിതമായ മോഡൽ സെലക്ട് ചെയ്ത് തയ്യാറാക്കുമ്പോൾ ധാരാളം ഉപകാരങ്ങളുണ്ട്. മോഡലുകളുടെ വ്യത്യസ്തത എപ്പോഴും വിധികർത്താക്കളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. നവീനത്വം, സർഗാത്മകത അതായത് ക്രിയേറ്റിവിറ്റി, അതുപോലെ ലേഔട്ട്, ഒറിജിനാലിറ്റി, തനിമ, ഈ കാര്യങ്ങൾ പ്രധാനമാണ്. കൂടാതെ പാഠഭാഗത്തിന് വിഷയവുമായുള്ള ബന്ധം, ഏത് പാഠവുമായി ബന്ധപ്പെട്ടതാണ് അതിനൊക്കെ 25% മാർക്ക് കുട്ടിക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ചാർട്ടുകളും മറ്റും തയ്യാറാക്കി സ്റ്റിൽ മോഡൽ പ്രദർശിപ്പിക്കുമ്പോൾ അതിനെപ്പറ്റിയുള്ള നല്ല ഒരു ഗ്രാഹ്യം നമുക്കുണ്ടാകണം. ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയത്തക്ക രീതിയിൽ വളരെ അവധാനപൂർവ്വം പ്രസന്നമായ മുഖത്തോടെ മോഡലുകൾ അവതരിപ്പിക്കണം. ഹൃദിസ്ഥമായ ഒന്നിന് മാത്രമേ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് കൂടി ഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വർക്കിംഗ് മോഡൽ ഉചിതമായ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനും നാം ശ്രദ്ധിക്കണം. കൂടാതെ ചാർട്ടുകൾ വളരെ ഭംഗിയായും വൃത്തിയായും റീഡബിളായും എക്സ്പ്രസീവായും, അതായത് വായിക്കുമ്പോൾ തന്നെ കൃത്യമായി മനസ്സിലാകുന്ന തരത്തിൽ വേണം ചെയ്യാൻ. സയൻസ്, സോഷ്യൽ സയൻസ്, വർക്കിംഗ് സ്റ്റിൽ മോഡലുകളുടെ പല ചിത്രങ്ങളും ഉപകാരപ്രദമായ ചാർട്ടുകളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇത് നോക്കുക. പല മോഡലുകൾ കാണുമ്പോൾ നമുക്ക് വേണ്ട തരത്തിൽ ഉചിതമായ ഒന്ന് അസംബിൾ ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കും. കൂട്ടികൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ധാരാളം മാതൃകകൾ വർക്കിംഗ് മോഡലിനും സ്റ്റിൽ മോഡലിനും ഈ വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. അതനുസരിച്ച് വിഷയബന്ധിതമായി നമ്മളൊരു മോഡൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റിൽ മോഡൽ ചെയ്യുമ്പോൾ ഉപയോഗിക്കാവുന്ന പല മാതൃകകളും അസംബ്ലി ചെയ്ത് മാറ്റുകയാണെങ്കിൽ നമുക്ക് തനിമയാർന്ന സ്വതസിദ്ധമായ ഒരു മോഡൽ തയ്യാറാക്കുന്നതിന് സാധിക്കും. ഏത് മോഡൽ ചെയ്യുമ്പോഴും അത് നിങ്ങളുടെ പേഴ്സണൽ തിയറി ആക്കി മാറ്റുക, അതായത് വളരെ വ്യക്തിപരമായി അതിനോട് സംവദിക്കുകയും അതിനെപ്പറ്റിയുള്ള ധാരണകൾ കൈവരുത്തുകയും വേണം. എല്ലാവർക്കും വിജയാശംസകൾ.